ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു ബില്യൺ ക്രാഫ്റ്റ്. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ. നമ്മുടെ ചാനലിൽ 1K സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ ഏതൊരു യൂട്യൂബറിന്റെ സ്വപ്നം എന്ന് പറയുന്നത് 1K സബ്സ്ക്രൈബേഴ്സും അതുപോലെ 4K വാച്ച് ഫോളും കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അപ്പൊ തുടർന്നും എനിക്ക് വാച്ച് ഫോൾ കംപ്ലീറ്റ് ചെയ്യാനുള്ള സപ്പോർട്ട് നിങ്ങൾ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനൊന്നും യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ഫസ്റ്റ് ഇൻ യൂട്യൂബ് എന്നൊരു ടാഗ്ലൈൻ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഏതൊക്കെ സാധിച്ചിട്ടുണ്ട്, അതുപോലെ വെറൈറ്റി ക്രാഫ്റ്റുകളാണ് ഞാനെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും വെറൈറ്റി ക്രാഫ്റ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എന്നത്തെയും പോലെ ഒരു വെറൈറ്റി ക്രാഫ്റ്റായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതാ ഒരു 8-ball പൂളിൻ്റെ ബോർഡ് ഞാൻ ബോട്ടിൽ ചെയ്തതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ മറക്കണ്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ദാ ഈ ഒരു ബോട്ടിലാണ് ഇന്ന് ഞാൻ 8-ball ചെയ്യുന്നത്. നിങ്ങൾക്ക് ബോട്ടിൽ കണ്ടാൽ അറിയാം, സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. ബോട്ടിൽ കട്ട് ചെയ്യാനായിട്ടുള്ള എക്സ്പീരിയൻസ് പൊട്ടിപ്പോയതാണ്. അത് ഞാൻ ഫ്ലെക്സിക്ക് വെച്ചിട്ട് ഫുൾ ഒട്ടിച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ പൊട്ടിപ്പോയ ബോട്ടിലാണെന്നുണ്ടെങ്കിലും ഇഷ്യൂസ് ഇല്ല. നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ടിഷ്യൂ പേപ്പർ കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഫുള്ള് ഫെവിക്കോൾ ആദ്യം തേക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ ഫെവിക്കോൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ മുകളിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്തെടുക്കാം. ഞാൻ എന്താ ടിഷ്യൂ പേപ്പർ ഫുള്ള് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 8-ball ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഫോറക്സ് ഷീറ്റിൽ 3 റെക്ടാങ്കിൾ പീസ് കട്ട് ചെയ്തെടുത്തേക്കാണ്. അതിൽ 2 പീസ് ബോർഡിൻ്റെ അടിയിലത്തെ സെക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 കൂട്ടി ഒട്ടിക്കുക. ബാക്കിയുള്ള ഒരു പീസിൻ്റെ മുകളിൽ ഞാൻ 8-ball ബോർഡിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ ഹോൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഹോൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടിയിലത്തെ ബോർഡിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ ഹോൾസ് എല്ലാം അടിയിലത്തെ ബോർഡിലും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഹോൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 പീസും കൂടിയും ഒരുമിച്ച് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്താ അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ് പേപ്പർ വെച്ചിട്ട് അതിൻ്റെ സൈഡ്സ് എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അതുപോലെ എഡ്ജസും നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പെയിൻറ് ചെയ്യാം. അപ്പോൾ പെയിൻറ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഗ്രീൻ ആക്രിലിക്കാണ് യൂസ് ചെയ്യുന്നത്. ലൈറ്റ് ഗ്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു പോർഷനിൽ ലൈറ്റ് ഗ്രീൻ ഫുള്ള് കോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ ചെറിയ ബ്രഷ് മാറ്റിയിട്ട് വലിയ ബ്രഷ് യൂസ് ചെയ്യാണ്. അപ്പോൾ വീതി കൂടിയ ബ്രഷാണെന്നുണ്ടെങ്കിൽ ബ്രഷിൻ്റെ പാടുകൾ നമുക്ക് പെയിൻറ് ചെയ്യുമ്പോൾ ഒഴിവാക്കാം. അതുപോലെ ആ ഈ എഡ്ജസിലും നേരത്തെ എടുത്ത സെയിം ഗ്രീൻ തന്നെ കോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഗ്രീൻ ഫുള്ള് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഞാൻ എഡ്ജസ് നമ്മുടെ ഹോൾസിൻ്റെ സൈഡിൽ മെറ്റാലിക് ബ്രോൺസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഹോൾസിൻ്റെ സൈഡെല്ലാം ആ ബ്രോൺസ് പെയിൻറ് കൊടുക്കുക. അതേപോലെ ബാക്കിയുള്ള വൈറ്റ് പോർഷനിൽ ഞാൻ എന്താ ഡാർക്ക് ബ്രൗൺ കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ബോർഡ് ഫുള്ള് പെയിൻറ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിൽ പെയിൻറ് ചെയ്യാം. അപ്പോൾ ബോട്ടിൽ പെയിൻറ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇന്ത്യൻ റെഡ് ആണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ബോട്ടിൽ ഫുള്ള് പെയിൻറ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ബോട്ടിൽ ഫുള്ള് പെയിൻറ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിലേക്ക് നേരത്തെ പെയിൻറ് ചെയ്ത് വെച്ചാൽ ബോർഡ് ഫിക്സ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഫെവിക്കോൾ വെച്ചിട്ട് ബോർഡ് ഫിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ബോർഡ് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് 8-ball ബോൾസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് മാലയുടെ മുത്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി അതെല്ലാം പെയിൻറ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു 9 ഷെയ്ഡ് ആക്രിലിക് കളേഴ്സ് എടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഓരോ ബോൾസായിട്ട് പെയിൻറ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ആക്രിലിക് പെയിൻറ്റിൻ്റെ ആ ഒരു ക്യാപ്പിൽ തന്നെ വെച്ചിട്ടാണ് പെയിൻറ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ ബോളായിട്ട് പെയിൻറ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ബോൾസ് എല്ലാം പെയിൻറ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോൾസ് എല്ലാം ബോർഡിലേക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഫെവിക്വിക്ക് വെച്ചിട്ട് ഓരോ ബോൾസ് ആയിട്ട് എടുത്ത് ഫിക്സ് ചെയ്യാം. അപ്പോൾ ആ ബോൾസ് എല്ലാം ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്കിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ടൂത്ത് പിക്കിൻ്റെ പോലത്തെ നീട്ടുള്ള ഒരു സ്റ്റിക്ക് എടുക്കുകയാണ്. അത് നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ലെങ്ത്തിൽ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ആ സ്റ്റിക്കിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് പോർഷനിൽ ബ്ലാക്ക് പെയിൻറ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ദാ 8-ball ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വെറൈറ്റി ക്രാഫ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടേക്കുക. ഇനിയും നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് സൺഡേ കാണാം. അതുപോലെ ഇറ്റ്സ് മീ വിഷ്ണു സൈനിങ് ഔട്ട്.